ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഒരു വ്യക്തിയുടെ ആന്തരികമായ ശുദ്ധീകരണത്തിലൂടെ എങ്ങനെയാണ് ഒരു മനുഷ്യന് മറ്റൊരാളുടെ പ്രിയപ്പെട്ടവരായി മാറാൻ കഴിയുക എന്നതാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗാന്ധിയുടെ സമരായുധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശരീരം എന്ന സമരായുധത്തിന്റെ ഒരു ഒരു പ്രത്യേകത എന്നുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഉപ്പ് എന്ന് പറയുന്നത് ഒരു നമ്മളെല്ലാം പറയുന്നത് പോലെ ഉപ്പ് ഒരു സാധാരണ ഒരു സംഗതിയാണല്ലോ. പണ്ട് കാലത്ത് എന്റെ പ്രായമുള്ളവരൊക്കെ എന്നെ കേട്ടാൽ അറിയാം, കുട്ടികൾക്ക് അറിയില്ലായിരിക്കാം, ഉപ്പ് എന്ന് പറയുന്നത് പണ്ട് നമ്മുടെ കടകളിലൊന്നും ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരു സാധനമായിരുന്നില്ല. ഉപ്പ് ഒരു ചാക്കില് പുറത്ത് ഒരു പ്രത്യേക ഉപ്പ് പുര ഉണ്ടാക്കിയിട്ട് ആ ഉപ്പ് പുരക്കുള്ളിലാണ് ഉപ്പ് സൂക്ഷിക്കുക. അതിന്റെ കാരണം ഉപ്പിന് വിലയില്ല എന്നുള്ളതാണ്, തീരെ വിലയില്ല. മറ്റൊരു കാരണം ഉപ്പ് എവിടെയും നിലത്തങ്ങനെ സൂക്ഷിക്കാൻ കഴിയില്ല, ഉപ്പ് വെച്ച നിലം പോലെ എന്ന് കേട്ടില്ലേ, അതിങ്ങനെ നിലം ദ്രവിച്ചു പോകും. അതുകൊണ്ട് അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു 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 ഷെഡ് ഉണ്ടാക്കി അതിനകത്താണ് ഉപ്പ് സൂക്ഷിക്കുക. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അങ്ങനെയാണ്. ഇപ്പൊ ഉപ്പ് പുറത്തല്ല, ഇപ്പൊ അകത്താണ്. കാരണം ഉപ്പിന്റെ രൂപം മാറി, അത് പ്ലാസ്റ്റിക് കവറിലേക്ക് രൂപാന്തരപ്പെട്ടു. പക്ഷെ പ്ലാസ്റ്റിക് ഇത്രമേൽ ഉപയോഗിക്കാത്തൊരു കാലത്ത് ഉപ്പ് പുറത്താണ്. എന്നുവെച്ചാൽ പൊതുവിൽ ഉപ്പ് ഒരു അത്ര വലിയ വിലയുള്ള ഒരു സാധനമായിരുന്നില്ല. അങ്ങനെ ഒരു ഒരു ഒരിക്കൽ ടാഗോർ സന്ദർശിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഗാന്ധിക്ക് അന്ന് ഉത്തരം ഉണ്ടായിരുന്നില്ല. 1930 തോന്നുന്നു ഗാന്ധി ഏറെ നേരം മൗനിയായി സബർമതിയിൽ തന്റെ മുന്നിലിരിക്കുന്ന ടാഗോറിന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയും അന്ന് വൈകുന്നേരത്തെ പ്രാർത്ഥനാ യോഗത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ അദ്ദേഹം ബൈബിൾ എടുത്ത് വായിക്കുകയും അതിൽ മത്തായിയുടെ സുവിശേഷത്തിൽ നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറയുന്ന ഒരു വാക്യത്തിൽ തറഞ്ഞു പോവുകയും ആ വാക്യം മനസ്സിനെ വല്ലാതെ കീഴടക്കുകയും അങ്ങനെ അകത്ത് സൂക്ഷിക്കുകയും ചെയ്ത് പിറ്റേ ദിവസമാണ് ഗാന്ധി ഉപ്പിന്റെ രാഷ്ട്രീയത്തെ ഇന്ത്യൻ ജനതയോട് സംസാരിക്കുന്നത്. പരിപാടികളോടുകൂടി പ്രശസ്ത കവി സച്ചിദാനന്ദൻ ഉൾപ്പെടെ ഒട്ടേറെ സാംസ്കാരിക നായകർ പങ്കുചേർന്ന് ഗാന്ധി വായന സമൂഹത്തിന്റെ മുഴുവൻ പ്രശംസയും അംഗീകാരവും പിടിച്ചു പറ്റിക്കൊണ്ട് മുന്നേറുകയാണ്. ഗാന്ധി വായനയിൽ ഇന്ന് ആത്മകഥയിലെ 5-ാം ഭാഗത്തെ 19-20 അധ്യായങ്ങൾ അവതരിപ്പിക്കുന്നത് ശ്രീ ബിജു മാസ്റ്റർ ആണ്. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായ ബിജു സാർ കണ്ണോത്ത് UP സ്കൂൾ അധ്യാപകനാണ്. നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ആത്മകഥ അവതരിപ്പിക്കുന്നതിനായി സാറിനെ സാദരം ക്ഷണിക്കുന്നു. നിസ്സീമമായ പ്രോത്സാഹനം നൽകി കാലോചിതമായ ഈ ഗാന്ധി ക്യാമ്പയിൻ ഏറ്റെടുത്ത പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും സഹർഷം വായനയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആത്മകഥ അഥവാ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ, ഭാഗം 5, അധ്യായം 19, ഗവർണർ നന്നെങ്കിൽ. മുൻ അധ്യായങ്ങളിൽ വിവരിച്ചതുപോലുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഒരു വശത്തു നടന്നുകൊണ്ടിരുന്നപ്പോൾ മറുവശത്ത് കർഷകരുടെ സങ്കടമൊഴികൾ രേഖപ്പെടുത്തുന്ന ജോലിയും വേഗത്തിൽ മുന്നോട്ട് നീങ്ങുന്നുണ്ടായിരുന്നു. അത്തരം ആയിരക്കണക്കിന് മൊഴികൾ എടുത്തിരുന്നു, അവയ്ക്ക് തക്ക ഫലമുണ്ടാകാതിരുന്നില്ല. മൊഴി നൽകാനെത്തുന്ന കർഷകരുടെ എണ്ണം സദാ വർദ്ധിച്ചുകൊണ്ടിരുന്നത് നീലം തോട്ടക്കാരുടെ കോപം വർദ്ധിപ്പിക്കുകയും എന്റെ അന്വേഷണത്തെ നിർവീര്യമാക്കാൻ അവർ എല്ലാ തരത്തിലും ശ്രമിക്കുകയും ചെയ്തു. ഒരു ദിവസം ബീഹാർ ഗവൺമെന്റിൽ നിന്ന് ഈ അർത്ഥത്തിൽ ഒരെഴുത്തു കിട്ടി, നിങ്ങളുടെ അന്വേഷണം വളരെ നീണ്ടുപോകുന്നു, ഇനി അതവസാനിപ്പിച്ച് ബീഹാറിൽ നിന്ന് പോകരുതോ. എഴുത്ത് സൗമ്യമായ ഭാഷയിലായിരുന്നു, എന്നാൽ അതിൻ്റെ അർത്ഥം പ്രകടമായിരുന്നു. അന്വേഷണം നീണ്ടുപോകാതെ നിവൃത്തിയില്ലെന്നും അതുമൂലം ജനങ്ങൾക്ക് ആശ്വാസം ലഭിച്ചിട്ടല്ലാതെ ബീഹാർ വിടാൻ എനിക്കുദ്ദേശ്യമില്ലെന്നും ഞാൻ മറുപടി എഴുതി. കർഷകരുടെ സങ്കടങ്ങൾ യഥാർത്ഥമാണെന്ന് അംഗീകരിച്ച് നിവൃത്തിയുണ്ടാക്കുകയോ പ്രഥമ ദൃഷ്ട്യാ ഔദ്യോഗികാന്വേഷണത്തിനുള്ള വക കർഷകർ നൽകിയിരിക്കുന്നു എന്നംഗീകരിച്ച്
ഉടനെ അത് തുടങ്ങുകയോ ചെയ്തുകൊണ്ട് ഗവൺമെന്റിന് എന്റെ അന്വേഷണം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു. ലഫ്റ്റനന്റ് ഗവർണർ സർ എഡ്വേർഡ് ഗേറ്റ് തന്നെ കാണാൻ എന്നോട് ആവശ്യപ്പെടുകയും ഒരു അന്വേഷണം ഏർപ്പെടുത്താൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും അന്വേഷണ സംഘത്തിൽ അംഗമാകാൻ എന്നെ ക്ഷണിക്കുകയും ചെയ്തു. അതിലെ മറ്റംഗങ്ങളുടെ പേരുവിവരം ഞാൻ മനസ്സിലാക്കി. സഹപ്രവർത്തകരുമായി ആലോചിച്ച ശേഷം ചില വ്യവസ്ഥകൾക്ക് വിധേയമായി ആ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാമെന്ന് ഞാൻ സമ്മതിച്ചു. അന്വേഷണം മുന്നോട്ടു പോകുന്നതിനിടയ്ക്ക് സഹപ്രവർത്തകരുമായി കൂടിയാലോചിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം. കമ്മിറ്റിയിൽ അംഗമായതുകൊണ്ട് ഞാൻ കർഷകരുടെ വക്താവല്ലാതാകുന്നില്ല എന്നും അന്വേഷണ ഫലം എനിക്ക് തൃപ്തികരമല്ലെന്നു വന്നാൽ കർഷകർ എന്തുതരം പ്രവർത്തനത്തിലേക്ക് നീങ്ങണമെന്ന് ഉപദേശിക്കാനും അവരെ നയിക്കാനും എനിക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കണമെന്നും ഗവൺമെന്റ് അംഗീകരിക്കണം. ഇവയായിരുന്നു വ്യവസ്ഥകൾ. സർ എഡ്വേർഡ് ഗേറ്റ് ആ വ്യവസ്ഥകൾ ഉചിതവും ന്യായവുമെന്ന് കണ്ട് അംഗീകരിക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. പരേതനായ സർ ഫ്രാങ്ക് സ്ലൈ ആണ് കമ്മിറ്റിയുടെ ചെയർമാനായി നിയമിക്കപ്പെട്ടിരുന്നത്. കമ്മിറ്റിയുടെ കണ്ടെത്തൽ കർഷകർക്ക് അനുകൂലമായിരുന്നു. അവരിൽ നിന്ന് തോട്ടക്കാർ നിയമവിരുദ്ധമായി ഈടാക്കിയതെന്ന് കമ്മിറ്റി കണ്ടെത്തിയ തുകയിൽ ഒരു ഭാഗം അവർ തിരിച്ചു കൊടുക്കണമെന്നും തീൻ കഠിയ സമ്പ്രദായം നിയമം കൊണ്ട് നിർത്തലാക്കണമെന്നും കമ്മിറ്റി ശുപാർശ ചെയ്തു. കമ്മിറ്റിയെ കൊണ്ട് ഐകകണ്ഠേന ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിക്കുന്നതിലും കമ്മിറ്റിയുടെ ശുപാർശകൾക്കനുസൃതമായി ഒരു കർഷക ബിൽ പാസാക്കിയെടുക്കുന്നതിലും സർ എഡ്വേർഡ് ഗേറ്റിന് വലിയ പങ്കുണ്ടായിരുന്നു. അദ്ദേഹം ഉറച്ച നിലപാട് സ്വീകരിക്കുകയും വളരെ നയത്തോടെ ഇക്കാര്യത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നില്ലെങ്കിൽ ആ റിപ്പോർട്ട് ഏകകണ്ഠമാവുകയോ കർഷക നിയമം പാസാകുകയോ ചെയ്യുമായിരുന്നില്ല. തോട്ടമുടമകൾ അസാധാരണമായ ശക്തിയും കഴിവും പ്രയോഗിച്ചു. റിപ്പോർട്ട് പ്രതികൂലമായിരുന്നിട്ടും അവർ ബില്ലിന് ശക്തിയായ പ്രതിരോധം സൃഷ്ടിച്ചു. എന്നാൽ സർ എഡ്വേർഡ് ഗേറ്റ് അവസാനം വരെ ഉറച്ചു നിൽക്കുകയും കമ്മിറ്റിയുടെ ശുപാർശകൾ പൂർണ്ണമായി നടപ്പിലാക്കുകയും ചെയ്തു. അങ്ങനെ ഏതാണ്ട് ഒരു നൂറ്റാണ്ടുകാലം നിലനിന്ന തീൻ കഠിയ സമ്പ്രദായം നിർത്തലാക്കപ്പെടുകയും അതോടെ തോട്ടക്കാരുടെ തേർവാഴ്ച അവസാനിക്കുകയും ചെയ്തു. ഇത്രയും കാലം അടിച്ചമർത്തപ്പെട്ടു കഴിഞ്ഞിരുന്ന കർഷകർ ഇപ്പോൾ സ്വന്തം കഴിവിനെ പറ്റി കുറച്ചൊക്കെ ബോധവാന്മാരായി. നീലത്തിന്റെ കറ ഒരിക്കലും കഴുകിക്കളയാനാവില്ലെന്ന അന്ധവിശ്വാസം അങ്ങനെ തകരുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറേ വർഷം കൂടി തുടരുകയും കൂടുതൽ സ്കൂളുകൾ സ്ഥാപിക്കുകയും ഗ്രാമങ്ങളുടെ ഉള്ളിലേക്ക് കൂടുതൽ ഫലപ്രദമായി കടന്നു ചെല്ലുകയും ചെയ്യണമെന്നതായിരുന്നു എന്റെ ആഗ്രഹം. അതിനുവേണ്ട കളമൊരുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മുമ്പ് മിക്കപ്പോഴും എന്ന പോലെ ഇപ്പോഴും എന്റെ പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടുന്നത് ഈശ്വരന് ഇഷ്ടമായിരുന്നില്ല. വിധി മറ്റു തരത്തിൽ തീരുമാനിക്കുകയും മറ്റൊരിടത്തെ ജോലിക്കായി എന്നെ അയക്കുകയും ചെയ്തു. അധ്യായം 20. തൊഴിലാളികളുമായി അടുപ്പത്തിൽ. കമ്മിറ്റിയിലെ എന്റെ ജോലി അവസാനിപ്പിച്ചുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ശ്രീ മോഹൻലാൽ പാണ്ഡ്യ, ശ്രീ ശങ്കർലാൽ പരീഖ് എന്നിവരുടെ ഒരു കത്ത് എനിക്ക് കിട്ടി. അതിൽ ഖേറ ജില്ലയിലെ വിളവുപിഴയെപ്പറ്റി പറയുകയും നികുതി അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വിഷമിക്കുന്ന അവിടുത്തെ കർഷകരെ ഉപദേശിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സ്ഥലത്ത് ചെന്ന് ഒരന്വേഷണം നടത്താതെ ഉപദേശം നൽകാൻ എനിക്ക് താല്പര്യമോ കഴിവോ ധൈര്യമോ ഇല്ലായിരുന്നു. അതേസമയം അഹമ്മദാബാദിലെ തൊഴിലാളികളുടെ അവസ്ഥയെപ്പറ്റി ശ്രീമതി അനസൂയബായിയുടെ കത്തും വന്നു. അവിടെ കൂലി തീരെ കുറവായിരുന്നു. തൊഴിലാളികൾ വളരെ കാലമായി കൂലി കൂട്ടിക്കിട്ടാൻ പ്രക്ഷോഭം നടത്തുകയായിരുന്നു. കഴിയുമെങ്കിൽ അവരെ നയിക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. എന്നാൽ താരതമ്യേന ചെറുതായ ഈ കാര്യം പോലും അത്ര ദൂരത്തിരുന്ന് നിയന്ത്രിക്കാമെന്ന ആത്മവിശ്വാസം എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് അഹമ്മദാബാദിലേക്ക് പോകാൻ കിട്ടിയ ആദ്യത്തെ അവസരം ഞാൻ ഉപയോഗിച്ചു. ഈ രണ്ട് കാര്യങ്ങളും വേഗത്തിൽ തീർത്ത് ചമ്പാനനിൽ തുടങ്ങിവച്ചിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിന് അവിടെ തിരിച്ചെത്താൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്നാൽ സംഗതികൾ ഞാൻ പ്രതീക്ഷിച്ചത്ര വേഗം നീങ്ങിയില്ല.
എനിക്ക് ചമ്പാരനിലേക്ക് മടങ്ങാൻ കഴിയാതെ വരികയും തത്ഫലമായി സ്കൂളുകൾ ഒന്നിനു പുറകെ ഒന്നായി അടച്ചുപൂട്ടുകയും ചെയ്തു. എൻ്റെ സഹപ്രവർത്തകരും ഞാനും പല ആകാശക്കോട്ടകളും കെട്ടിയിരുന്നു. എന്നാൽ അവയെല്ലാം ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നു. അവയിലൊന്ന് ചമ്പാരനിൽ ഗ്രാമശുചീകരണത്തിനും വിദ്യാഭ്യാസത്തിനും പുറമെ നടത്താനുദ്ദേശിച്ച ഗോസംരക്ഷണ ജോലിയായിരുന്നു. ഗോസംരക്ഷണവും ഹിന്ദി പ്രചാരണവും മാർവാടികളുടെ മാത്രം കാര്യമായി മാറിയിരിക്കുന്നു എന്ന് എൻ്റെ യാത്രകൾക്കിടയ്ക്ക് ഞാൻ മനസ്സിലാക്കി. ബേത്തിയായിൽ ഒരു മാർവാടി സ്നേഹിതൻ തൻ്റെ ധർമ്മശാലയിൽ എന്നെ പാർപ്പിക്കുകയുണ്ടായി. ആ സ്ഥലത്തെ മറ്റു ചില മാർവാടികൾ അവരുടെ ഗോശാലയിലേക്ക് എൻ്റെ ശ്രദ്ധ ക്ഷണിച്ചു. ഗോരക്ഷാ സംബന്ധമായ എൻ്റെ ആശയങ്ങൾ അന്ന് ഉറച്ച രൂപം കൈക്കൊണ്ടിരുന്നു. ആ പ്രവൃത്തിയെക്കുറിച്ച് ഇന്നെനിക്കുള്ള സങ്കല്പം അന്നത്തേതു തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ കന്നുകാലി വളർത്തൽ, അവയുടെ വംശഗുണവർദ്ധന, കാളകളോടുള്ള നല്ല പെരുമാറ്റം, മാതൃകാപരമായ ഡയറികളുടെ സ്ഥാപനം തുടങ്ങിയവ ഗോസംരക്ഷണത്തിൽ ഉൾപ്പെടുന്നു. മാർവാടി സുഹൃത്തുക്കൾ ഈ പ്രവർത്തനത്തിൽ എനിക്ക് പരിപൂർണ പിന്തുണ വാഗ്ദാനം ചെയ്തു. എന്നാൽ എനിക്ക് ചമ്പാരനിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തതിനാൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചില്ല. ബേത്തിയായിലെ ഗോശാല ഇപ്പോഴുമുണ്ട്. എന്നാൽ അതൊരു മാതൃകാ ക്ഷീരോൽപ്പന്നശാലയായി വികസിച്ചില്ല. ചമ്പാരനിലെ കാളകൾ ഇപ്പോഴും കഴിവിനപ്പുറം പണിയെടുക്കാൻ നിർബന്ധിക്കപ്പെടുന്നു. ഹിന്ദുനാമധാരികൾ ആ പാവം ജന്തുവിനെ ഇപ്പോഴും ക്രൂരമായി പ്രഹരിക്കുകയും സ്വമതത്തിന് ചീത്തപ്പേരുണ്ടാക്കുകയും ചെയ്യുന്നു. ഗോരക്ഷാ ജോലി സാക്ഷാത്കരിക്കാൻ കഴിയാതെ കിടന്നത് എനിക്ക് നിരന്തര ദുഃഖത്തിനിടയാക്കിയിരിക്കുന്നു. ഞാൻ ചമ്പാരനിൽ ചെല്ലുകയും മാർവാടിയും ബീഹാറിയുമായ സുഹൃത്തുക്കളുടെ സൗമ്യമായ ശകാരത്തിന് പാത്രമാവുകയും ചെയ്യുമ്പോഴൊക്കെ എനിക്ക് പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടി വന്ന ആ പദ്ധതികളെല്ലാം ഒരു കനത്ത നെടുവീർപ്പോടെ ഞാൻ ഓർത്തുപോകുന്നു. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ധാരാളം സ്ഥലങ്ങളിൽ നടക്കുന്നു. എന്നാൽ ഗോസംരക്ഷണ പ്രവർത്തനം ഉറപ്പായി വേരുപിടിച്ചിരുന്നില്ല. അതിനാൽ ഉദ്ദേശിച്ച വഴിക്ക് പുരോഗമിച്ചുമില്ല. ഖീറ കർഷകരുടെ പ്രശ്നം ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ തന്നെ അഹമ്മദാബാദിലെ മിൽ തൊഴിലാളികളുടെ പ്രശ്നവും ഞാൻ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. അത്യന്തം വിഷമകരമായ ഒരവസ്ഥയിലായിരുന്നു ഞാൻ. മിൽ തൊഴിലാളികളുടെ വാദം ശക്തമായിരുന്നു. മില്ലുടമകൾക്കു വേണ്ടി പടനയിച്ച ശ്രീ അംബാലാൽ സാരാഭായി എന്ന സ്വന്തം സഹോദരനെതിരെ ശ്രീമതി അനസൂയാബായിക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നു. മില്ലുടമകളുമായുള്ള എൻ്റെ ബന്ധം സ്നേഹനിർഭരമായിരുന്നു. തന്മൂലം അവരോട് പടവെട്ടുക ഏറെ ക്ലേശകരമായിരുന്നു. അവരുമായി ഞാൻ കൂടിയാലോചന നടത്തുകയും ഈ തർക്കം മധ്യസ്ഥ തീരുമാനത്തിന് വിടാൻ അവരോട് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ മധ്യസ്ഥ തീർപ്പെന്ന തത്വം അംഗീകരിക്കാൻ അവർ വിസമ്മതിച്ചു. അതുകൊണ്ട് തൊഴിലാളികളോട് പണിമുടക്കാൻ എനിക്ക് നിർദ്ദേശിക്കേണ്ടി വന്നു. അങ്ങനെ ചെയ്യുന്നതിനു മുമ്പ് തൊഴിലാളികളും അവരുടെ നേതാക്കളുമായി ഞാൻ അടുത്ത സമ്പർക്കത്തിലാവുകയും വിജയകരമായ ഒരു പണിമുടക്കിൻ്റെ വ്യവസ്ഥകൾ അവർക്ക് വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. ഒന്ന്, ഒരിക്കലും അക്രമത്തിന് തുനിയരുത്. രണ്ട്, കരിങ്കാലികളെ ഒരിക്കലും ഉപദ്രവിക്കരുത്. മൂന്ന്, യാതൊരു തരത്തിലും ഭിക്ഷയെ ആശ്രയിക്കരുത്. നാല്, പണിമുടക്ക് എത്ര കാലം നീണ്ടാലും ഉറച്ചു നിൽക്കുകയും അക്കാലത്തെ ഭക്ഷണത്തിനുള്ള വക മറ്റേതെങ്കിലും സത്യസന്ധമായ ജോലി കൊണ്ട് നേടുകയും വേണം. പണിമുടക്കിൻ്റെ നേതാക്കന്മാർ ഈ വ്യവസ്ഥകൾ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. മില്ലുടമകൾ തങ്ങളുടെ വ്യവസ്ഥകൾ സ്വീകരിക്കുകയോ തർക്കം ഒരു മധ്യസ്ഥ തീർപ്പിന് വിടാൻ സമ്മതിക്കുകയോ ചെയ്യുന്നതുവരെ തിരികെ ജോലിയിൽ പ്രവേശിക്കില്ലെന്ന് തൊഴിലാളികൾ ഒരു പൊതുയോഗത്തിൽ വച്ച് പ്രതിജ്ഞയെടുത്തു. ഈ പണിമുടക്കിനിടയ്ക്കാണ് ശ്രീ വല്ലഭായ് പട്ടേലിനെയും ശ്രീ ശങ്കർലാൽ ബാങ്കറേയും എനിക്കടുത്തറിയാനിടയായത്. ശ്രീമതി അനസൂയാബായിയെ ഇതിനു മുമ്പേ എനിക്ക് നല്ല പോലെ അറിയാമായിരുന്നു. സബർമതി തീരത്ത് ഒരു മരത്തണലിൽ ദിവസവും ഞങ്ങൾ പണിമുടക്കുന്ന തൊഴിലാളികളുടെ യോഗം നടത്തിയിരുന്നു. അവർ ആയിരക്കണക്കായി യോഗത്തിന് വന്നിരുന്നു. എൻ്റെ പ്രസംഗങ്ങളിൽ
അവരുടെ പ്രതിജ്ഞയും അതുപോലെ സമാധാനവും ആത്മാഭിമാനവും പുലർത്താനുള്ള അവരുടെ കടമയും ഞാൻ ഓർമ്മിപ്പിച്ചു. ഏക് ടേക്, പ്രതിജ്ഞ നിറവേറ്റുക എന്ന് രേഖപ്പെടുത്തിയ കൊടിയുമേന്തി അവർ ദിവസവും നഗരവീഥികളിലൂടെ സമാധാനപൂർവം ഘോഷയാത്ര നടത്തിയിരുന്നു. പണിമുടക്ക് 21 ദിവസം നീണ്ടുനിന്നു. ഇതിനിടയ്ക്ക് ഞാൻ മില്ലുടമകളുമായി ആലോചിക്കുകയും തൊഴിലാളികളോട് നീതി ചെയ്യാൻ അപേക്ഷിക്കുകയും ചെയ്തു. ഞങ്ങൾക്കും ഞങ്ങളുടേതായ പ്രതിജ്ഞയുണ്ട് അവർ പറയുമായിരുന്നു. തൊഴിലാളികളുമായുള്ള ഞങ്ങളുടെ ബന്ധം അച്ഛനും മക്കളും തമ്മിലുള്ളതാണ്. അതിൽ ഒരു മൂന്നാമൻ ഇടപെടുന്നത് ഞങ്ങളെങ്ങനെ സഹിക്കും? മധ്യസ്ഥതയ്ക്ക് എന്താണ് കാര്യം?